ബുറൈമിയിലെ കലാ സാംസ്കാരിക സംഘടനയായ കൂട്ടം ബുറൈമി കലാകാരന്മാരെയും സാമൂഹ്യ പ്രവർത്തകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുരസ്കാര രാവ് സംഘടിപ്പിച്ചു. 22 പേരുടെ നോമിനേഷനാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത 17 പേരിൽ നിന്നുമാണ് നൂലിഴകളുടെ പരിശോധനയിലും പ്രവർത്തന മികവിലും ജനകീയ സാന്നിധ്യമായി മാറിയ ബുറൈമിയുടെ ഹൃദയവികാരം അബ്ദുൾ കരീമിനെ തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രവാസി ഭാരത് അവാർഡിനു പോലും അർഹനാണ് ഇദ്ദേഹം. വളരെ ലാളിത്യമാർന്ന ജീവിതം കൊണ്ടും സ്നേഹഭാഷണങ്ങൾ കൊണ്ടും തനിമയാർന്ന വ്യക്തിത്വം കൊണ്ടും ജനകീയ ഇടപെടൽ നടത്തുന്ന നന്മ മരത്തിന് അഭിമാനത്തോടെ നൽകുകയാണ് ദേശങ്ങൾക്കും ഭാഷകൾക്കും സംസ്കാരത്തിനുമപ്പുറത്തെ സ്നേഹസമ്മാനം. വെള്ളിയാഴ്ച വൈകുന്നേരം ബുറൈമി ഹോട്ടൽ പൂൾ ഗാർഡനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബുറൈമിയിലെ മലയാളി സമൂഹം മുഴുവൻ പങ്കെടുത്തു. ഫിറോസ് കുന്നംപറമ്പിലായിരുന്നു പുരസ്കാര രാവിലെ മുഖ്യ ആകർഷണം. ജീവകാരുണ്യ പ്രവർത്തകരെ അനുമോദിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകല എന്ന സംഘടനയുമായി ചേർന്ന് സംഘടിപ്പിച്ച സർവേയിൽ ബുറൈമിയിലെ തന്നെ 22 പേർ നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ഇവരിൽ നിന്നാണ് മികച്ച ജീവകാരുണ്യ പ്രവർത്തകനായി കരീം വളാഞ്ചേരിയെ തെരഞ്ഞെടുത്തത്. ദി ബെസ്റ്റ് സോഷ്യൽ ആക്ടിവിസ്റ്റ് അവാർഡ് ഫിറോസ് കുന്നംപറമ്പിൽ നിന്നും കരീം ഏറ്റുവാങ്ങി. തോമസ് വർഗീസ് മികച്ച ഗായകനായും ജാഫർ ഇബ്രാഹിം മികച്ച കവിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ബുറൈമിയിലെ മികച്ച ചിത്രകാരനും ഇന്ത്യൻ സ്കൂൾ അധ്യാപകനുമായ സെയ്തം ഹസനെ ചടങ്ങിൽ ആദരിച്ചു. കൂട്ടത്തിന്റെ പ്രോഗ്രാം ഡയറക്ടർ എന്ന നിലയിൽ ഷാനവാസിനും കൂട്ടം സംഘടിപ്പിച്ച പാട്ടുപൂക്കുന്നടം എന്ന പ്രോഗ്രാമിൽ മികച്ച ഗാനങ്ങൾ അവതരിപ്പിച്ച ഡോക്ടർ ബിനോജ് ഫാസിനും ചടങ്ങിൽ പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. കൂട്ടത്തിന്റെ ഗായകർ സംഘടിപ്പിച്ച ഗാനമേളയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും കുരുന്നുകളുടെയും നൃത്തനൃത്യങ്ങളും അവാർഡ് നൈറ്റിന് മാറ്റുകൂട്ടി. കൂട്ടം പ്രവർത്തകർ അവതരിപ്പിച്ച വേതാളം എന്ന നാടകവും അരങ്ങേറി. രക്ഷാധികാരികളായ കമാൽ കൊതുവിൽ സ്വാഗതവും വിൽസൺ ബ്ലാമൂട്ടിൽ ആശംസയും നവാസ് മൂസ നന്ദിയും പറഞ്ഞു. ലതീഷ് തണ്ടാശ്ശേരി, നജീബ് ഗോൾഡൻ പൈക്ക് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മികച്ച അവതാരകനായി സൂസൻ സുവൽ തിളങ്ങി. ഗോൾഡൻ പാക്ക് LIC ആയിരുന്നു അവാർഡ് നിശയുടെ ഒഫീഷ്യൽ സ്പോൺസർ. ന്യൂസ് ബ്യൂറോ, കാടാമ്പുഴ. First Touch of Love, Theme Bottle Jewelry, Thirur, Kottakkal, Puthanathani.